ഗുവാഹത്തി ഫെഡറേഷൻ തെരഞ്ഞെടുപ്പിന് നടക്കാൻ പോകുന്നു. ബ്രിജ്ഭൂഷൺ അനുകൂലിയായ സഞ്ജയ് കുമാർ സിംഗാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ഗുസ്തി താരങ്ങളെ പിന്തുണച്ച അനിത ഷിയോറിനാണ് മറ്റൊരു സ്ഥാനാർത്ഥി. കൂടുതൽ വിവരങ്ങളുമായി സജിനുണ്ട്. സജിൻ, പലവട്ടം മാറ്റിവെച്ച ശേഷമാണ് ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ബ്രിജ്ഭൂഷൺ അനുകൂലി തന്നെയാണ് ഇതിലെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ളതുമാണ്. പറയൂ വിവരങ്ങൾ. തീർച്ചയായും ശാലിനി, ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഈ ഗുസ്തി ദേശീയ ഗുസ്തി ഫെഡറേഷൻ്റെ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത്. ഏതാണ്ട് 15 പോസ്റ്റുകളിലേക്ക് സെക്രട്ടറി, ഒപ്പം തന്നെ അധ്യക്ഷസ്ഥാനം, പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ട്രഷറർ അടക്കം 15 പോസ്റ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ഇന്ന് 10:30 IOA ബിൽഡിങ്ങിൽ ഇന്ന് നടക്കുന്നത്. 10:30 തുടങ്ങുന്ന തെരഞ്ഞെടുപ്പ് നടപടികൾ ഏതാണ്ട് 1:30 അവസാനിക്കും. 1:40 വോട്ടെണ്ണൽ നടക്കും. അതിനുശേഷം അറിയാം ദേശീയ ഗുസ്തി ഫെഡറേഷനെ ഇനി ആര് നയിക്കും എന്നത്. എന്തായാലും മാസങ്ങൾക്ക് മുൻപ് ഗുസ്തി താരങ്ങൾ തലസ്ഥാന നഗരിയിൽ 2 മാസത്തിലധികം നടത്തിയ സമരം, ഗുസ്തി താരങ്ങളുടെ ലൈംഗികാതിക്രമ പരാതിയിൽ ബ്രിജ്ഭൂഷൺ സിംഗിനെതിരെ നടത്തിയ സമരം, അതിനുശേഷം ഈ ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ബ്രിജ്ഭൂഷൺ സിംഗ് പുറത്താകുന്നു. ഒപ്പം തന്നെ ദേശീയ ഗുസ്തി ഫെഡറേഷൻ്റെ യോഗ്യത പോകുന്നു. ഇത് പിന്നെ അന്താരാഷ്ട്ര തലത്തിലടക്കം ചർച്ചയാകുന്നു. ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് വീണ്ടും പ്രഖ്യാപിക്കുന്നു ഓഗസ്റ്റ് മാസത്തിൽ. ഈ ഓഗസ്റ്റ് മാസത്തിൽ പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പ് പിന്നീട് ഹരിയാന, പഞ്ചാബ് ഹൈക്കോടതി റദ്ദാക്കുന്നു. പിന്നീട് വീണ്ടും തെരഞ്ഞെടുപ്പ് അനിശ്ചിതത്വത്തിലാകുന്നു. ഇങ്ങനെ നിരവധിയായ സംഭവ വികാസങ്ങളിലൂടെയാണ് ഈ ദേശീയ ഗുസ്തി ഫെഡറേഷൻ തെരഞ്ഞെടുപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നവംബർ മാസത്തിൽ സുപ്രീം കോടതിയുടെ നിർണായകമായ വിധി വന്നു. ഈ ദേശീയ ഗുസ്തി ഫെഡറേഷൻ തെരഞ്ഞെടുപ്പ് നടത്താം എന്നുള്ളത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത്. എന്തായാലും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ ബ്രിജ്ഭൂഷൺ അനുകൂലികൾ കളം നിറയുന്ന കാഴ്ചയാണ് കാണാനുള്ളത്. സഞ്ജയ് സിംഗ് തന്നെയാണ് ബ്രിജ്ഭൂഷൻ്റെ അനുയായിയും ഉത്തർപ്രദേശ് ഗുസ്തി ഫെഡറേഷൻ്റെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള സഞ്ജയ് സിംഗ് ആണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. 3 തവണ ഈ ഗുസ്തി ഫെഡറേഷൻ്റെ ഭാഗമായതിനാൽ ബ്രിജ്ഭൂഷൺ സിംഗിന് ഇതിൽ മത്സരിക്കാനാവില്ല. മറുവശത്ത് ഗുസ്തി താരങ്ങളോടൊപ്പം സമരകാലത്തും ഒപ്പം തന്നെ ഇപ്പോഴും നിലയുറപ്പിക്കുന്ന അനിത ഷെറോൺ, 2010 കോമൺവെൽത്തിലെ സ്വർണ്ണ മെഡൽ ജേത്രി കൂടിയായ അനിത ഷെറോണാണ് മത്സരിക്കുന്നത്. പക്ഷേ എടുത്തു പറയേണ്ട വസ്തുത, ഇന്നലെയടക്കം തലസ്ഥാനത്ത് ദില്ലിയിൽ ഈ 50 പേർക്കാണ് ഈ ഗുസ്തി ഫെഡറേഷൻ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ കഴിയുക. അതിൽ 40-ലധികം പേർ ഇതിനോടകം തന്നെ ബ്രിജ്ഭൂഷൺ അനുയായികൾ ദില്ലിയിലെത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ശാലിനി.